ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സുസ്ഥിരത ബാംഗ്ലൂരിന്റെ സുമത്പാദങ്ങളെ സ്വാഗതം. ഓമജ്ഞാനതിരാഗസ്യാനനാശനാശ്ലാഘേശുരുന്മീലിതം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സ്വദാമികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സകൃചാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വീതം സാവധൂതം വർധനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസ്തേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്ത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമ ദേവം അവധൂതശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമ പ്രദായതി കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമേ നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി വിചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് की जय. ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യാമദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ്ഭാഗവതം പഞ്ചമസ്കന്ധം 16-ാം അധ്യായം ശ്ലോകം 18. അത് സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദുപചോഷണാത് ഭവാന്യനുചരീണാം പുണ്യജനാം വധൂനാം അവയവസ്പർശസുഗന്ധവാദോ ദിശയോജനം സമന്താതനുവാസയതി. യദുപചോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജനാ വധൂനാം അവയവ സ്പർശസുഗന്ധവാദോ ദശയോജനം സമന്തദാനുവാസയതി. ഹരേ കൃഷ്ണ. ചൊല്ലാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യതുപജോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജന വധൂനാം അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്തദാനുവാസയതി. യതുപജോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജന വധൂനാം അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്തദാനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അക്ഷരങ്ങളാക്കി ശ്രദ്ധിക്കൂ. ആദിശാമദേ ദസ്മദജി ഹരേ കൃഷ്ണദജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദുപജോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജന വധൂനാം അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യതുപജോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജനവധൂനാം അവയവസ്പർശ സുഗന്ധവാതോ ദശയോജനം സമന്താധനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദുപജോഷണാത് ഭവാന്യ അനുചരിണാം പുണ്യജനവധുനാം അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദുപജോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജനവധൂനാമാം അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്തദാനു വാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദുപജോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജനാവധൂനാം അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദുപജോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജനവധൂനാമ അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദനുവാസയതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദുപജോഷണാത് ഭവന്യ അനുചരീണാം പുണ്യജനവധുനാമ വയവസ്പർശ സുഗന്ധവാധോ ദശയോജനം സമന്താദനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദുപജോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജനാവധൂനാം അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി.
ഓം നമോ ഭഗവതേ വാസുദേവായ യദുപജോക്ഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജനവധൂ നാമ അഭയവസ്പർശ സുഗന്ധ വാദോ ദശയോജനം സമന്താദനുവാസയതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ യദുപജോഷണാത് ഭവാന്യാനുചരീണാം പുണ്യജനവധൂ നാമഭയസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോ. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പറഞ്ഞ കേൾക്കുന്നില്ല മാതാജി? കേൾക്കുന്നുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യദുപജോഷണാത് ഭവാന്യ അനുചരേണാം പുണ്യജനവധൂ നാമ വയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യദുപജോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജനവധൂനാം അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യദുപജോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജനവധൂനാം അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ യദുപജോഷണാത് ഭവാന്യ അനുചരണ്യാം പുണ്യജനവധുനാമാം അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദ് അനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ യദുപജോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജനവധുനാമ അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദാനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. മ്യൂട്ടായോ മാതാജി? അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ. കൃഷ്ണ. പ്രണാമം പ്രഭുജി. പ്രണാം. ഭഗവതേ വാസുദേവായ യദുപജോഷണാത് ഭവാന്യോ അനുചരീണാം പുണ്യജനാവധൂനാം അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദനുവാസയതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യദുപജോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജനവധൂനാം അവയവ സ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യദുപജോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജനവധൂനാം അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദനുവാസയതി. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. വിജയജി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദുപജോഷണാത് ഭവാന്യ അനുചരീണാം പുണ്യജനവധൂനാമ അവയവസ്പർശ സുഗന്ധവാദോ ദശയോജനം സമന്താദനുവാസയതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. കേൾക്കാൻ പറ്റുന്നില്ല മാതാജി? ചൊല്ലുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. ഓക്കെ, നെറ്റ്വർക്ക് സമന്താത് അനുവാസയതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്കിതിന്റെ പ്രവർത്തനം ഭാഗം പുണ്യവാന്മാരായ യക്ഷന്മാരുടെ പത്നിമാർ മഹാദേവന്റെ പത്നി ഭവാനിയുടെ പരിചാരകമാരായി സേവനമനുഷ്ഠിക്കുന്നു. അരുണോദ നദിയിലെ ജലം പാനം ചെയ്യുന്നതിനാൽ സുഗന്ധമുള്ളതായി തീരുന്ന അവരുടെ ശരീരങ്ങളെ തഴുകി ഒഴുകുന്ന കാറ്റ് 80 മൈൽ ചുറ്റളവിലുള്ള അന്തരീക്ഷത്തെ മുഴുവൻ സുരഭിക്കുന്നു. 19ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ജംബുഫലാനാമാത്വിച്ഛന്യപാദവിശീർണാനാം അസ്തി പ്രയാണമികായ നിപാനാം രസേന ജംബുനാമ നദീമേരുമന്ദശിഖരാദയുദയോ യോജനാതവതി തവനിതലേ നിപതന്തി ദക്ഷിണേനാത്മനാം യാവതിലാവൃത പശ്യന്ത്യതി. ഏവം ജംബുഫലാനാമത്യുച്ഛനിപാദവിശീർണാനാം അസ്തി പ്രയാണമിപകായ നിപാനാം രസേന ജംബൂനാമ നദീമേരുമന്ദരശിഖരാദയുദയോജനാതവനിതലേ നിപതന്തി ദക്ഷിണേനാത്മാനാം യാവതിലാവൃതമുപസ്യതന്ത്യതി. അതുപോലെ ചെറിയ വിത്തുകളോട് കൂടിയതും വളരെ മാംസളവുമായ ജംബൂഫലം, ജംബുവൃക്ഷത്തിന്റെ ഫലം വളരെ ഉയരത്തിൽ നിന്നും വീഴുന്നത് മൂലം കഷ്ണങ്ങളായി ചിതർന്നു ആനകളുടെ വലുപ്പമുള്ള ആ പഴങ്ങളിൽ നിന്നൊഴുകുന്ന നീര് ജംബൂ നദി എന്ന പേരിലുള്ള നദിയായി രൂപാന്തരപ്പെടുന്നു. മേരുമന്ദര പർവ്വതത്തിന്റെ മുകളിൽ നിന്നും 10,000 യോജനയോളം ഇളാവൃതത്തിന്റെ ദക്ഷിണഭാഗത്ത് കൂടി ഒഴുകുന്ന ഈ നദി ആ ഭൂപ്രദേശത്തെ മുഴുവൻ പഴനീരിൽ മുക്കുന്നു. തീരെ ചെറിയൊരു വിത്തും ആനയുടെ വലുപ്പമുള്ള ഫലങ്ങളിൽ എത്രമാത്രം നീരുണ്ടായിരിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും. സ്വാഭാവികമായും ആ ഫലങ്ങളിൽ നിന്നൊഴുകുന്ന നീര് വെള്ളച്ചാട്ടങ്ങൾ സൃഷ്ടിക്കുകയും ഇളാവൃതത്തിലാകമാനം പ്രളയതുല്യം പ്രവഹിക്കുകയും ചെയ്യുന്നു. അടുത്ത ശ്ലോകത്തിൽ വിശദമാക്കുന്നത് പോലെ ആ നീര് അളവറ്റ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നു. 20-21 ശ്ലോകങ്ങള്. ഓം നമോ ഭഗവതേ വാസുദേവായ. താവതുഭയോരഭിരോധസോര്യാമുക്തികാ തത്ര സേനാനുവിദ്യാമാന വായർക്കു സംയോഗ വിഭാഗേന സദാമരലോകാഭരണം ജംബൂനദം നാമ സുവർണം ഭവതി യദുഹവാവ വിബുധാദയ സഹ യുവതീഭിർഉടകടക കടിസൂത്രാദ്യഭരണരൂപേണ ഗലുധാരയന്തി
താവതുപയോരവീരോദസോറിയാമൃത്തിക തത്ര സേനാനുവിദ്യമാന വായർക്കു സംയോഗ വിഭാഗേന സദാമരലോകാഭരണം ജംബൂനദം നാമ സുവർണം ഭവതി യദുഹവാവ വിബുധാദയഃ സഹ യുവതിഭിർമുകുട കടക കടിസൂത്രധാര്യ സൂത്രാദ്യഭരണരൂപേണ ഗിരിധാരയന്തി. ജംബു നദിയിലൂടെ ഒഴുകി വരുന്ന ജംബുഫലത്തിന്റെ നീര് നദിയുടെ ഇരുകരകളെയും ആദ്യം നനച്ചു കുതിർക്കുകയും പിന്നീട് വായുവിനാലും സൂര്യതാപത്താലും ഉണക്കുകയും ചെയ്ത് ജംബുനദ എന്ന് വിളിക്കപ്പെടുന്ന സ്വർണം വൻതോതിൽ ഉത്പാദിപ്പിക്കും. ഈ സ്വർണം സ്വർഗീയവാസികൾ പലതരം ആഭരണങ്ങൾക്കായി ഉപയോഗിക്കുന്നു. അതിനാൽ എല്ലാ സ്വർലോക നിവാസികളും അവരുടെ യൗവനയുക്തകളായ പത്നിമാരും സ്വർണ്ണ കിരീടങ്ങളും വളകളും മരപ്പട്ടകളും മറ്റാഭരണങ്ങളും യഥേഷ്ടം ധരിച്ച് ജീവിതം ആസ്വദിക്കുന്നു. ഭാവാർത്ഥമേശി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ക്രമീകരണത്താൽ ചില ഗ്രഹങ്ങളിലെ നദികൾ അവയുടെ തീരങ്ങളിൽ സ്വർണം ഉത്പാദിപ്പിക്കും. ഈ ഭൂമിയിൽ വസിക്കുന്ന പാവങ്ങൾ അവരുടെ അപൂർണ ജ്ഞാനം മൂലം അല്പസ്വല്പം സ്വർണം ഉത്പാദിപ്പിക്കുന്ന ഭഗവാൻ എന്ന് വിളിക്കപ്പെടുന്നവരാൽ വശീകരിക്കപ്പെടും. എങ്ങനെ തന്നെയായാലും ഈ ഭൗതിക ലോകത്തിന്റെ ഒരു ഉന്നത ഗ്രഹത്തിൽ ജംബു നദിയുടെ തീരങ്ങളിലെ ചെളി ജംബുനീരുമായി സമ്മിശ്രപ്പെട്ട് സൂര്യപ്രകാശവും വായുമായി പ്രതിപ്രവർത്തനം നടത്തി സ്വാഭാവികമായി വൻതോതിൽ സ്വർണം ഉത്പാദിപ്പിക്കുന്നതായി മനസ്സിലാക്കപ്പെടുന്നു. അപ്രകാരം അവിടുത്തെ സ്ത്രീ പുരുഷന്മാർ നാനാതരം സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുകയും അവർ അഴകാർന്നവരായി കാണപ്പെടുകയും ചെയ്തു. ദൗർഭാഗ്യവശാൽ ഭൂമിയിൽ ലോകത്തിന്റെ ഭരണകൂടങ്ങൾ സ്വർണം ശേഖരിച്ചുകൊണ്ട് കറൻസി നോട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനാൽ സ്വർണത്തിന് ക്ഷാമം നേരിടുന്നു. കറൻസിക്ക് മതിയാവണ്ണം സ്വർണത്തിന്റെ പിൻബലം ഇല്ലാത്തതിനാൽ അവർ പുറത്തിറക്കുന്ന നോട്ടുകൾക്ക് മൂല്യമില്ലാതാകും. എന്നിരുന്നാലും ഭൂമിയിലെ ജനങ്ങൾ ഭൗതിക പുരോഗതിയിൽ വളരെ അഭിമാനം കൊള്ളുന്നവരാണ്. ആധുനിക കാലത്ത് പെൺകുട്ടികളും വനിതകളും സ്വർണ്ണാഭരണങ്ങൾക്ക് പകരം പ്ലാസ്റ്റിക് ആഭരണങ്ങൾ അണിയുന്നതായി കണ്ടുവരുന്നു. അതുപോലെ സ്വർണ്ണപാത്രങ്ങൾക്കും ഉപകരണങ്ങൾക്കും പകരം പ്ലാസ്റ്റിക് പാത്രങ്ങളും ഉപകരണങ്ങളും പ്രചാരത്തിലായിരിക്കും. ഏതു വിധത്തിലായാലും ആളുകൾ അവരുടെ ഭൗതിക സ്വത്തുക്കളിൽ അഭിമാനിക്കുന്നു. അതിനാൽ ഈ യുഗത്തിലെ ആളുകളെ പറ്റി മന്ദാസുമന്ദമതയോ മന്ദഭാഗ്യാഹിപദ്രുത എന്ന് ശ്രീമദ് ഭാഗവതം 1:10 പറഞ്ഞിരിക്കുന്നു. മറ്റു വാക്കുകളിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ഐശ്വര്യം മനസ്സിലാക്കുന്നതിൽ അവർ മോശക്കാരും മന്ദഗതിക്കാരുമാണ്. അവർ സുമന്ദമതേഹ എന്ന് വിളിക്കപ്പെട്ടിരുന്നു. എന്തുകൊണ്ടെന്നാൽ അല്പം സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന കാപട്യക്കാരനെ ദൈവമായി അംഗീകരിക്കുവാൻ മടിക്കാത്ത വിധം അവരുടെ സങ്കല്പങ്ങൾക്ക് വൈകല്യം സംഭവിച്ചു. അവരുടെ കൈവശം അല്പം പോലും സ്വർണമില്ലാത്തതിനാൽ അവരെ ദരിദ്രരായും നിർഭാഗ്യവാന്മാരായും പരിഗണിക്കുന്നു. ചിലപ്പോൾ നിർഭാഗ്യവാന്മാരായ ഈ ആളുകൾ ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഭാഗ്യമുള്ള പദവികൾ നേടുന്നതിന് സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുവാൻ ആഗ്രഹിക്കും. പക്ഷെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് അത്തരം ഐശ്വര്യങ്ങളിൽ അല്പം പോലും താല്പര്യമില്ല. തീർച്ചയായും ഭക്തന്മാർ ചിലപ്പോൾ സ്വർണത്തിന്റെ നിറത്തെ മലത്തിന്റെ നിറത്തോട് സാദൃശ്യപ്പെടുത്തുന്നു. സ്വർണ്ണാഭരണങ്ങളാലും അണിഞ്ഞൊരുങ്ങിയ സുന്ദരികളാലും ഒരിക്കലും പ്രലോഭിപ്പിക്കപ്പെടരുതെന്ന് ശ്രീചൈതന്യ മഹാപ്രഭു ഭക്തരെ ഉപദേശിക്കുന്നു. നദനം ന ജനം ന സുന്ദരിയും. ഒരു ഭക്തൻ ഒരിക്കലും സ്വർണം, സുന്ദരികൾ, അനുയായി വൃന്ദങ്ങൾ നൽകുന്ന അന്തസ് എന്നിവകളാൽ പ്രലോഭിതനാകരുത്. ശ്രീ ചൈതന്യ മഹാപ്രഭു അതിനാൽ സ്വകാര്യമായി ഇങ്ങനെ പ്രാർത്ഥിച്ചു: മമ ജന്മനി ജന്മനീശ്വരേ ഭവതാത് ഭക്തിരഹേതുഗീതയി. എന്റെ ഭഗവാനെ, ദയവായി എന്നെ അങ്ങയുടെ ഭക്തി സേവനത്താൽ അനുഗ്രഹിച്ചാലും എനിക്ക് മറ്റൊന്നും ആവശ്യം. ഒരു ഭക്തൻ ഈ ഭൗതിക ലോകത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടുവാൻ പ്രാർത്ഥിച്ചേക്കാം. അതാണ് അവന്റെ ഏക ഉത്കർഷേച്ഛ. ഐനന്ദതനുജകിങ്കരം പതിതം മാം വിഷമേ ഭവാംബുദു കൃപയാ തവ പാദ പങ്കജസ്ഥിതധൂളീ സദൃശം വിചിന്തയാ. ഐനന്ദതനുജകിങ്കരം പതിതം മാം വിഷമേ ഭവാംബുദു കൃപയാ തവ പാദ പങ്കജസ്ഥിതധൂളീ സദൃശം വിചിന്തയാ.
വിനീതനായ ഭക്തൻ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: നാനാവിധ ഭൗതിക ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഈ ലോകത്തിൽ നിന്നും ദയവായി എന്നെ ഉയർത്തിയെടുത്ത് അവിടുത്തെ പങ്കജപാദങ്ങൾക്ക് കീഴിൽ അഭയം നൽകിയാൽ. ശ്രീ നരോത്തമദാസ് ഠാക്കൂറും പ്രാർത്ഥിക്കുന്നു: ആഹാ പ്രഭു നന്ദസുത വൃഷഭാനുസുതായുധ കരുണകരഹ ഏയി പാര നരോത്തമദാസ കയ നട്ടലിഹരംഗ പായ തോമവിനെ കിയാമാര. അല്ലയോ എന്റെ ഭഗവാനെ, അല്ലയോ നന്ദമഹാരാജന്റെ പുത്ര, അവിടുന്ന് ഇപ്പോൾ അവിടുത്തെ പ്രേയസിയും വൃഷഭാനുവിന്റെ പുത്രിയുമായ ശ്രീമതി രാധാറാണിക്കോടൊപ്പം എന്റെ മുന്നിൽ ദയവായി എന്നെ അവിടുത്തെ പാദങ്ങളുടെ ധൂളിയായി സ്വീകരിച്ചാലും ശരണം തരാൻ മറ്റാരുമില്ലാത്ത എന്നെ ദയവായി തട്ടി അകറ്റിരുത്തി. അതുപോലെ സ്വർണ്ണ കിരീടങ്ങളാലും മറ്റാഭരണങ്ങളാലും അലങ്കാരഭൂഷിതരായ ദേവന്മാരുടെ പദവി ഒരു മായാജാലക്കാരന്റെ പദവിയേക്കാൾ ഒട്ടും ശ്രേഷ്ഠമല്ലെന്ന് പ്രബോധാനന്ദ സരസ്വതി. സ്ത്രീ ദശപൂർ ആകാശപുഷ്പായതി. ഒരു ഭക്തൻ ഒരിക്കലും അത്തരം ഐശ്വര്യങ്ങളാൽ പ്രലോഭിതനാകില്ല. അവൻ ഭഗവാന്റെ പങ്കജപാദങ്ങളുടെ ധൂളീകണങ്ങളാകാൻ മാത്രം ആശിക്കും. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മോഹം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യേ നാമിനേ. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി ചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ ഗുരുവരാജത്തെ ഹൃദായ ഗൗരപ്രേമാനത്തെ ഹരേ ഹരേ. അപ്പൊ നേരത്തെ നമ്മൾ അവസാനമായിട്ട് വലിയൊരു മാവിനെ കുറിച്ചിട്ടും ഇതിലുണ്ടാകുന്ന മാമ്പഴങ്ങളെ കുറിച്ചും മന്ദരപർവ്വതത്തിന്റെ താഴ്വരയില് ദേവച്യുതൻ എന്നുള്ളൊരു വലിയ മാവുണ്ട്. അതിന് 1100 യോജന ഉയരമുണ്ടെന്ന് പറഞ്ഞു. അതിൽ വലിയ മാമ്പഴങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പർവ്വത ശിഖരത്തോളം വലുപ്പവും അമൃതന്റെ മധുരവുമുള്ള മാമ്പഴങ്ങൾ ഉണ്ടായിരുന്നു. ഇത് ദേവന്മാരും ഗന്ധർവന്മാരും ഒക്കെ കഴിച്ചിരുന്നു, ആസ്വദിച്ചിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ആ മാമ്പഴങ്ങള് അവിടെ ജലത്തില് കലർന്നിട്ട് അതൊരു നദിയായിട്ട് രൂപാന്തരം പ്രാപിച്ചിട്ട് ഒഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോ ദേവന്മാരുടെ പത്നിമാരും മറ്റുള്ളവരൊക്കെ ഇത് കഴിച്ചതിനെ കുറിച്ചിട്ടാണ് 18ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. പുണ്യവാന്മാരായ യക്ഷന്മാരുടെ പത്നിമാർ മഹാദേവന്റെ പത്നി ഭവാനിയുടെ പരിചാരകരുമായി സേവനമനുഷ്ഠിക്കുന്നു. അരുണോദ നദിയിലെ ജലം പാനം ചെയ്യുന്നതിനാൽ സുഗന്ധമുള്ളതായി തീരുന്ന അവരുടെ ശരീരങ്ങൾ തഴുകിയിരുന്ന കാറ്റ് 80 മൈൽ ചുറ്റളവിലുള്ള അന്തരീക്ഷത്തെ മുഴുവൻ സുരഭിതമാക്കും. അത് അരുണോദയ നദിയിൽ എന്താണ് ആ മാമ്പഴത്തിന്റെ ജ്യൂസ് അതൊക്കെയാണ് ഒഴുകി വരുന്നത്. നേരത്തെ പറഞ്ഞത് സുഗന്ധമുള്ളതും അമൃത് പോലെ മധുരമുള്ളതുമാണ്. അപ്പൊ അതൊക്കെ അവര് കുടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ശരീരത്തിൽ നിന്നും അത്രയും നല്ല സുഗന്ധമുണ്ടായിരുന്നു. അത് അന്തരീക്ഷത്തെ മുഴുവൻ സുരഭിലമാക്കും. 19ാമത്തെ ശ്ലോകം പറയുന്നത് അതുപോലെ ചെറിയ വിത്തുകളോട് കൂടിയതും വളരെ മാംസളവുമായ ജംബുഫലം, ജംബു വൃക്ഷത്തിന്റെ ഫലം
വളരെ ഉയരത്തിൽ നിന്നും വീഴുന്നത് മൂലം കഷ്ണങ്ങൾ അയച്ചു തരുന്നു. ആനകളുടെ വലിപ്പമുള്ള ആ പഴങ്ങളിൽ നിന്ന് ഒഴുകുന്ന നീര് ജംബു നദി എന്ന പേരിലുള്ള നദിയായി രൂപാന്തരപ്പെട്ടു. മേരു മന്ദര പർവ്വതത്തിന്റെ മുകളിൽ നിന്നും 10,000 യോജനയോളം ലാവൃതത്തിന്റെ ദക്ഷിണഭാഗത്തൂടെ ഒഴുകുന്ന ഈ നദി ആ ഭൂപ്രദേശത്ത് മുഴുവൻ പഴനീരിൽ, എന്താ പറയുന്നത്, ജംബു ഫലം, ജംബു വൃക്ഷത്തിന്റെ ഫലം അത് മുകളിൽ നിന്നും വീണിട്ട് എന്താണ് കഷ്ണങ്ങളായിട്ട് ചിതറുന്നു. ഒരു ആനയുടെ വലിപ്പം ഉണ്ടാകുന്നു. അപ്പൊ ഇതിന്റെ നദി, ഇതിൽ നിന്നും നീരുണ്ടാവുകയും ഈ പഴങ്ങളിൽ നിന്നും ചിതറുകയും അതിന്റെ നീരുകൾ ഒരു നദിയായിട്ട് ഉണ്ടാവുകയും ചെയ്തു എന്ന് പറയും. ഇതിനെ ജംബു നദി എന്ന് വിളിക്കുന്നു. ഈ നദി ആ ഭൂപ്രദേശം മുഴുവൻ പഴനീരിൽ മുക്കും. ഇതാണ് അവിടെ മുഴുവൻ ജംബു ഫലത്തിന്റെ ജ്യൂസ്. തീരെ ചെറിയൊരു വിത്തും ആനയുടെ വലുപ്പമുള്ള ഫലങ്ങളിൽ എത്രമാത്രം നീരുണ്ടായിരിക്കുമെന്ന് നമുക്ക് അനുമാനിക്കുവാൻ കഴിയും. സ്വാഭാവികമായും ആ ഫലങ്ങളിൽ നിന്നൊഴുകുന്ന നീര് വെള്ളച്ചാട്ടങ്ങൾ സൃഷ്ടിക്കുകയും ഇളാവൃതത്തിലാകമാനം പ്രളയതുല്യം പ്രവഹിക്കുകയും ചെയ്യുന്നു. അടുത്ത ശ്ലോകത്തിൽ വിശദമാക്കുന്നത് പോലെ ആ നീര് അളവറ്റ സ്വർണം ഉത്പാദിപ്പിക്കുന്നത് ഒരു വലിയ ഫ്രൂട്ട്സിന് ചെറിയ സീഡാണെന്നുണ്ടെങ്കിൽ, ചെറിയ വിത്തുവാണെങ്കിൽ എന്താണ് അതില് മുഴുവനായിട്ടും ഫ്രൂട്ട്സ് ഉണ്ടാവും അല്ലെ. അതില് ആ പഴച്ചാറൊക്കെ കഴിക്കാം. അപ്പൊ അങ്ങനെയുള്ള പഴങ്ങളായിരുന്നു എന്ന് പറയുന്നു. അതിന് ചെറിയൊരു വിത്തും ബാക്കി മുഴുവൻ ആനയുടെ വലിപ്പമുള്ള ഫലവുമായിരുന്നു എന്ന് പറയും. ചില എന്താ പറയാ ഫ്രൂട്ട്സ് ഒക്കെ അതില് വലിയ പഴത്തിലൊക്കെ, വലിയ ഫ്രൂട്ട്സിലൊക്കെ ചെറിയൊരു വിത്ത് മാത്രമൊക്കെ ഉണ്ടാവും അല്ലെ. എന്നാൽ ചില ചെറിയ ഫ്രൂട്ട്സിന്റെ അകത്തൊക്കെ വലിയ വിത്ത് കാണും. വാട്ടർ മെലനൊക്കെ അതിൻ്റെ അകത്തൊക്കെ ചെറിയ ചെറിയ കുരു കാണും അല്ലെ. ചെറിയ ചെറിയ വിത്താണ്, വലിയ ഫ്രൂട്ട്സ് ആണ്. ചെറിയ ലിച്ചിയിലെ പോലുള്ള ഇതിന്റെ അകത്ത് എന്താണ് വലിയ കുരുവായിരിക്കും ഉള്ളിലുണ്ടാവും. പുറമെ വലിയ തോറും ഉള്ളിൽ ചെറിയ കുരു അല്ലെ. ഇത് ചെറിയൊരു അതിനൊരു കവറിങ് പോലെ മാത്രമേ അതിന്റെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ പല ധാന്യങ്ങളും അല്ലെ, പല വെറൈറ്റികളിൽ ഭഗവാൻ ഇതൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പോ ഓരോന്നിനും ഓരോന്നിൻ്റെതായിട്ടുള്ള രസമുണ്ട് അല്ലെ. ഇതൊക്കെ ഇതിനൊക്കെ അതാണ് നേരത്തെ പറഞ്ഞു അല്ലെ, ബ്രഹ്മാവിന് പോലും മനസ്സിലാക്കാനാവില്ല ഭഗവാന്റെ ശക്തിയെ കുറിച്ച്. എത്ര എത്ര തരത്തിലുള്ള ഫ്രൂട്ട്സ്, എത്ര അതിനൊക്കെ വ്യത്യസ്ത ടേസ്റ്റുകൾ, വ്യത്യസ്ത നിറങ്ങളും അല്ലെ. അപ്പൊ അതുപോലെ എന്തു നമ്മൾ നോക്കിയാലും അല്ലെ, അതിനൊക്കെ വ്യത്യസ്തത പകരുന്ന വ്യത്യസ്ത രുചി, വ്യത്യസ്ത നിറം, വ്യത്യസ്ത മണം, ഇതൊക്കെ ഭഗവാൻ നൽകുന്നതാണ് അല്ലെ. അപ്പോ ഈ ജംബു നദിയിൽ നിന്നും ആ ജ്യൂസ് ഒഴുകിക്കൊണ്ടിരുന്നു എന്ന് പറയുന്നു. വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടായെന്നാണ് അവർക്ക് പറയുന്നു. തീരെ ചെറിയൊരു വിത്തും ആനയുടെ വലുപ്പമുള്ള ഫലങ്ങൾ എത്രമാത്രം നീരുണ്ടായിരിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും. സ്വാഭാവികമായി ആ ഫലങ്ങളിൽ നിന്ന് ഒഴുകുന്ന നീര് വെള്ളച്ചാട്ടങ്ങൾ സൃഷ്ടിക്കുകയും വിളാവൃതത്തിലാകമാനം പ്രളയതുല്യം പ്രവഹിക്കുകയും ചെയ്യും. അപ്പോ ആ നീര് അളവറ്റ സ്വർണത്തെയും ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. 20-21 ശ്ലോകങ്ങൾ പറയുന്നത് ജംബു നദിയിലൂടെ ഒഴുകി വരുന്ന ജംബു ഫലത്തിന്റെ നീര് നദിയുടെ ഇരു കരകളെയും ആദ്യം നനച്ചു കുതിർക്കുകയും പിന്നീട് വായുവിനാലും സൂര്യതാപത്താലും ഉണക്കുകയും ചെയ്ത് ജംബു നദ എന്ന് വിളിക്കപ്പെടുന്ന സ്വർണം വൻതോതിൽ ഉൽപ്പാദിപ്പിക്കും. സ്വർണം സ്വർഗീയവാസികൾ പലതരം ആഭരണങ്ങൾക്കായി ഉപയോഗിക്കുന്നു. അതിനാൽ എല്ലാ സ്വർഗലോക നിവാസികളും അവരുടെ യൗവനയുക്തകളായ പത്നിമാരും സ്വർണ്ണ കിരീടങ്ങളും വളകളും മരപ്പട്ടകളും മറ്റാഭരണങ്ങളും യഥേഷ്ടം ധരിച്ച് ജീവിതം ആസ്വദിക്കും. എന്താ പറയുന്നത്, ആ ജംബുദ്വീപിന്റെ അവിടുന്ന് ആ ജംബു നദിയിൽ നിന്നും വരുന്ന നീര് അല്ലെ, ആ ജ്യൂസ് ഉണങ്ങുകയും ഉതിരുകയും ഉണരുകയും ഒക്കെ ചെയ്തിട്ട് എന്താ തീരുന്നത്, സൂര്യതാപത്തിൽ ഉണങ്ങുകയൊക്കെ ചെയ്തിട്ട് സ്വർണമായിട്ട് മാറിത്തീരുന്നത്.
നമ്മുടെ നാട്ടിലെ കള്ളന്മാരൊക്കെ അവിടേക്ക് പോകും അല്ലെ. ഇപ്പൊ ലക്ഷങ്ങൾക്ക് മുകളിലെത്തി സ്വർണത്തിനൊക്കെ വില അല്ലെ. ഇപ്പോ കുറച്ച് കഷ്ടപ്പെട്ടാലും അവിടേക്ക് പോയാൽ എന്താണെന്ന് വിചാരിക്കും അല്ലെ. ഇപ്പോ ചില കള്ളന്മാർ അങ്ങനെയാണ് അല്ലെ. പ്രഭുപാദര് പലപ്പോഴും വൃന്ദാവനത്തിലെ കള്ളനെ കുറിച്ച് പറയും. എന്താണ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ ആ കഥ. അപ്പോ ഭാഗവതം കഥ കേൾക്കാൻ കള്ളൻ ഒരിക്കൽ അതിവിടെ യാദൃശികമായി എത്തിപ്പെട്ടു. അപ്പോൾ ഭാഗവതം കഥ നടക്കുകയായിരുന്നു. ഭാഗവത കഥയിലെ ഭഗവാന്റെ കൃഷ്ണ ബലരാമന്മാരുടെ സൗന്ദര്യത്തെ പറ്റി വിവരിക്കും. അവരുടെ ആഭരണങ്ങളെ കുറിച്ചിട്ടും കിരീടങ്ങളെ കുറിച്ചിട്ടും ഒക്കെ വിവരിക്കും. ഇപ്പോ വില കൂടിയ മുത്തിന്റെ മാലകളും രത്നങ്ങള് പതിച്ചിട്ടുള്ള മാലകളും സ്വർണത്തിന്റെ ആഭരണങ്ങളും ഇതിനെ കുറിച്ചിട്ടൊക്കെ വർണ്ണിക്കുകയായിരുന്നു ആ ഭക്തൻ ഭാഗവത പ്രഭാഷകൻ. അപ്പോ ഈ കഥയൊക്കെ കേട്ടപ്പോൾ കള്ളൻ വിചാരിച്ചു ഇത് ഇവിടെ കിട്ടും, ഇവരെ എവിടെയാണ് എനിക്ക് കണ്ടുമുട്ടാൻ സാധിക്കുക എന്ന് ഇയാളോട് ചോദിച്ചിട്ടെന്നെ കാര്യം. അപ്പോ കഥ കഴിയുന്നത് ഇവരെ വെയിറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തോട് ചോദിക്കണ്ടേ, നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ആ 2 കുട്ടികൾ, അവരെ എവിടെയാണ് കാണാനായിട്ട് സാധിക്കും? കഥ പറഞ്ഞിട്ടുള്ളവർ നിങ്ങൾക്ക് പോവാം മധുരയില് വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാല് അവിടെ ഈ 2 കുട്ടികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോ അങ്ങനെ കള്ളൻ ആ രൂപം തന്നെ കഥ പറയുന്നവർ ഈ ഭാഗവതം പാരായണം ചെയ്യുന്ന നടത്തിയിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ള ആ രൂപം മനസ്സിൽ ഇങ്ങനെ ഓർത്തോർത്ത് നടന്നു. ഫോട്ടോ ഒന്നും ഇല്ല അവർക്ക് കണ്ടുപിടിക്കുവാനായിട്ട് അല്ലെ. എന്നാൽ ആ രൂപം അല്ലെ മഞ്ഞപ്പട്ടെടുത്ത് എന്താ പറയാ തലയിൽ മയിൽപ്പീലൊക്കെ ചൂടി ഓടക്കോയിലൊക്കെ പിടിച്ചിരിക്കുന്ന ആ മനോഹര രൂപം. അപ്പൊ അത് സദാസമയം ഇങ്ങനെ ഓർത്തോർത്തിട്ട് അവസാനം അവിടെ എത്തിച്ചേർന്നു വൃന്ദാവനത്തിൽ പോയിട്ട് അവിടെ ഭഗവാനെ കണ്ടതോട് അദ്ദേഹത്തിന്റെ ആ കക്കാനുള്ള മോഹമൊക്കെ പോയി. എങ്കിലും ഭഗവാനെ ഇതൊക്കെ അഴിച്ചു കൊടുക്കുകയുണ്ടായി. വേണ്ട, നിന്റെ വീട്ടിൽ നിന്ന് വഴക്ക് പറയില്ല, ഇല്ല എനിക്ക് വീട്ടിൽ വേറെ ഉണ്ട്, ഇതെടുത്തു പോയിക്കോളൂ എന്ന് പറയും. അപ്പോ അങ്ങനെ ആയാലും കള്ളൻ എന്തായി ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയുണ്ടായി അല്ലെ, ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയുണ്ടായി. ഇത് പറഞ്ഞപ്പോഴാണ് ഒരു സീനിയർ വൈഷ്ണവരുടെ ഒരു ക്ലാസ് കേൾക്കുന്നുണ്ട്. വിദേശ ഹോളണ്ടില അങ്ങനെ ഏതൊരു രാജ്യത്താണ്. അപ്പോ അവിടെ ഹരേ കൃഷ്ണയുടെ ഒരു ഭക്തൻ റോഡ് സൈഡില് പുസ്തകങ്ങളൊക്കെ ഒരു ടേബിളിന്റെ മുകളിൽ വെച്ചിട്ട് വിൽക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഒരു യങ്ങായിട്ടുള്ള ഒരു 3 ആൺകുട്ടികൾ വന്നിട്ട് പുസ്തകമൊക്കെ എടുത്ത് തിരിച്ചു മറിച്ചൊക്കെ നോക്കിയിട്ട് ഇത് എന്ത് പുസ്തകമാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് അതിലൊരു വ്യക്തി ഒരു പുസ്തകം എടുത്തിട്ട് അവിടുന്ന് ഓടി പോവുകയുണ്ടായി. അപ്പോ ആ ഭക്തൻ, പുസ്തകം വിതരണം ചെയ്യുന്ന ഭക്തൻ അദ്ദേഹത്തെ പിടിക്കുവാനായിട്ട് പോവുകയുണ്ടായി. ഏയ് എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവന്റെ പിന്നാലെ പോകുമ്പോൾ മറ്റു 2 ആൺകുട്ടികളും കൂടി മറ്റുള്ള ഓരോരോ ബുക്സ് എടുത്തിട്ട് അവരും ഓടി രക്ഷപ്പെടുകയുണ്ടായി. അപ്പോ അവരൊരു തമാശക്ക് ഹരേ കൃഷ്ണയുടെ ഇയാളെ ഒന്ന് ഫൂളാക്കണം നമുക്ക് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് കളിച്ചു നോക്കിയതാണ് അവർ. അപ്പൊ അവരെങ്ങനെ പുസ്തകങ്ങൾ എടുത്ത് 3 പേരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയുണ്ടായി. അപ്പോ ഈ ഭക്തനും അത്ര വലിയ കാര്യം എന്താണ് ഭഗവാന്റെ നിശ്ചയമായിരിക്കും, അവരത് കൊണ്ടുപോകണം, അവര് വായിക്കണം, അങ്ങനെ കരുതുകയുണ്ടായി. അപ്പോ പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം വേറെ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ മറ്റുള്ള ഓരോരോ സ്ഥലങ്ങളിലും പുസ്തകം വിതരണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ 3 പേരെയും കാണാനിടയായി. അവര് തിലകമൊക്കെ തൊട്ട് കണ്ടിമാലയൊക്കെ ധരിച്ചിരിക്കുന്നു. അപ്പോ അദ്ദേഹത്തിന് പെട്ടെന്ന് ഇവരുടെ മുഖങ്ങൾ ഓർമ്മ വന്നു. അപ്പോ അവർക്കും ആ കുട്ടികൾക്കും ഇയാളെ പെട്ടെന്ന് മനസ്സിലായി. അപ്പോ അങ്ങനെ അത്രയും ആൾക്കാർ അങ്ങനെ പുസ്തകം വിതരണം ചെയ്യുന്നവരൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉണ്ട്. അപ്പോ എല്ലാ ദിവസവും അദ്ദേഹം
പറഞ്ഞു, നിങ്ങൾ എനിക്ക് ഓർമ്മ വന്നു, നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് പുസ്തകങ്ങൾ എടുത്തു കൊണ്ടുപോയിരുന്നില്ലേ? ഓ അദ്ദേഹം അവരോട് പറയുകയുണ്ടായി, ഇതാണ് ഭഗവാന്റെ ലീലകള്. നിങ്ങൾക്ക് അന്ന് പുസ്തകം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അന്ന് ചെറിയല്ലേ, നമ്മുടെ ഇന്ത്യൻ മണിയൊക്കെ ഒരു 300 രൂപ 400 രൂപ അല്ലെ, ചെറിയൊരു തുക മാത്രമേ നിങ്ങൾക്ക് എനിക്ക് തരേണ്ടതായിട്ടുള്ളൂ. എന്നാൽ കൃഷ്ണൻ നിങ്ങളുടെ ജീവിതം തന്നെ വിലയായിട്ട് എടുത്തിട്ടുണ്ട്. അവരെ തമാശക്ക് മോഷ്ടിച്ച് കൊണ്ടുപോവുകയുണ്ടായി, എന്നാൽ അവരുടെ അത് വായിക്കുകയുണ്ടായി അല്ലെ. അവരുടെ ഒരു ഹൃദയത്തിലും ഭഗവാനുണ്ട്, പരമാത്മാവായിട്ട് അല്ലെ. അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനുള്ള ഭഗവാൻ ബുദ്ധിയോഗം നൽകുമെന്ന് അല്ലെ. പിന്നീട് അവര് അതൊക്കെ വായിച്ച് മനസ്സിലാക്കുകയും പിന്നീട് അടുത്തുള്ള സെന്ററിൽ പോവുകയും അങ്ങനെ നാമം ജപിക്കുകയും പ്രസാദം കഴിക്കുകയൊക്കെ ചെയ്ത് അവര് ഡിവോട്ടി ആയിട്ട് മാറും. അപ്പോ ഒരു തമാശക്ക് മോഷ്ടിച്ചിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ഇവിടെ പറഞ്ഞു തരുന്നത് അല്ലെ, കള്ളന്മാർക്കായാലും ഇവിടെ ധാരാളം സ്വർണം കിട്ടുമെന്ന് പറഞ്ഞാൽ അവരും ചിലപ്പോൾ കൃഷ്ണാബോധത്തിൽ വരും. ധാരാളം സ്വർണം കിട്ടും, എന്നാല് നമുക്കും ഇത് തുടരാമെന്ന് അല്ലെ. കുറച്ച് കഷ്ടപ്പാടുണ്ട്, ജംബുദ്വീപിലൊക്കെ പോകണം. ഓക്കെ, അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് അവിടെയുള്ള ആ നദിയിലെ അതിന്റെ ഫലത്തിന്റെ നീരൊക്കെ ഉണങ്ങിയിട്ട് അത് ഒരു തരത്തിലുള്ള സ്വർണമായിട്ട് മാറുന്നുണ്ട്. അത് ആ സ്വർഗലോക നിവാസികളും അവരൊക്കെ അണിയുകയുണ്ടായി. അതുകൊണ്ട് പലതരത്തിലുള്ള വസ്തുക്കൾ ഉണ്ടാക്കി, കിരീടങ്ങളും വളകളും മരപ്പട്ടകളും മറ്റുമൊക്കെ ധരിച്ച് ജീവിതം ആസ്വദിക്കുകയുണ്ടായിരുന്നു. അതിന്റെ ഭാഗത്ത് പറയുന്നു, പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ ക്രമീകരണത്താൽ ചില ഗ്രഹങ്ങളിലെ നദികൾ അവയുടെ തീരങ്ങളിൽ സ്വർണം ഉൽപ്പാദിപ്പിക്കും. ഈ ഭൂമിയിൽ വസിക്കുന്ന പാവങ്ങൾ അവരുടെ അപൂർണ ജ്ഞാനം മൂലം അല്പസ്വല്പം സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന ഭഗവാൻ എന്ന് വിളിക്കപ്പെടുന്നവരാൽ വശീകരിക്കപ്പെടുന്നു. ഈ ഭൗതിക ലോകത്തിലെ ഒരു ഉന്നത ഗ്രഹത്തിൽ ജംബു നദിയുടെ തീരങ്ങളിലെ ചെളി ജംബുനീരുമായി സമ്മിശ്രപ്പെട്ട് സൂര്യപ്രകാശവും വായുമായി പ്രതിപ്രവർത്തനം നടത്തി സ്വാഭാവികമായി വൻതോതിൽ സ്വർണം ഉത്പാദിക്കുന്നതായി മനസ്സിലാക്കും. അപ്രകാരം അവിടുത്തെ സ്ത്രീ പുരുഷന്മാർ നാനാതരം സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുകയും അവർ അഴകാർന്നവരായി കാണപ്പെടുകയും ചെയ്തു. എന്താ പറയുന്നത്, ഭഗവാന്റെ ക്രമീകരണം കൊണ്ട് ഇങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ സ്വർണ്ണങ്ങൾ അല്ലെ. ഓ നമ്മുടെ ഇവിടെയൊക്കെ കല്ലുകളും മറ്റുമൊക്കെ കരിങ്കല്ലുകളും മറ്റുമൊക്കെ എടുക്കുന്ന പോലെ ആഫ്രിക്ക പോലുള്ള അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും അങ്ങനെയുള്ള സ്വർണ്ണ ഖനികൾ തന്നെയുണ്ട്. അവിടെ സ്വർണങ്ങളൊക്കെ അവിടുന്ന് കുഴിച്ചെടുക്കുകയും അത് ഫാക്ടറികളുടെ അവിടെയൊക്കെ ശുദ്ധീകരിച്ചിട്ട് വരികയും നമ്മളിവിടെയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ എന്താ പറയാ, വലിയ JCB ഒക്കെ വെച്ചിട്ട് അതൊക്കെ കിളച്ച് അതൊക്കെ എന്താ പറയാ ട്രക്കുകളിലൊക്കെ കൊണ്ടുപോയി ഫാക്ടറികളിലൊക്കെ കൊണ്ടുപോയി ശുദ്ധീകരിച്ച് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും. അപ്പോ ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. ഇതൊക്കെ ഭഗവാന്റെ ക്രമീകരണങ്ങളാണ്. ഇതൊക്കെ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അതിൽ പറയുന്നത് എന്നാല് അജ്ഞരായിട്ടുള്ള ആളുകള് അല്പം സ്വർണം എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അവരെ ഭഗവാനായിട്ട് വിളിക്കുന്നു. നേരത്തെ ഒരു ഭാഗങ്ങൾക്കും പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ സിദ്ധികൾ നേടിയിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്, അല്ലാതെ അത് അവര് ഭഗവാനായിട്ടല്ല. പ്രത്യക്ഷമാക്കാനും അപ്രത്യക്ഷമാക്കാനും ചെറുതാവാനും വലുതാകാനും ഇതൊക്കെ യോഗസിദ്ധികൾ കൊണ്ട് സാധിക്കും. അതിന് ഭഗവാനാവണം. അതിൽ പറയുന്നു, ദൗർഭാഗ്യവശ ഭൂമിയിൽ ലോകത്തിന്റെ ഭരണകൂടങ്ങൾ സ്വർണം ശേഖരിച്ചുകൊണ്ട് കറൻസി നോട്ടുകൾ പുറപ്പെടുകയും സ്വർണത്തിന് ക്ഷാമം നേരിടുന്ന കറൻസിക്ക് മതിയാവിധം സ്വർണത്തിന്റെ പിൻബലമില്ലാതിനാൽ അവർ പുറത്തിറക്കുന്ന നോട്ടുകൾക്ക് മൂല്യമില്ലാതെ. എന്നിരുന്നാലും ഭൂമിയിലെ ജനങ്ങൾ ഭൗതിക പുരോഗതിയിൽ വളരെ അഭിമാനം കൊള്ളുന്നവരാണ്. ആധുനിക കാലത്ത് പെൺകുട്ടികളും വനിതകളും സ്വർണ്ണാഭരണങ്ങൾക്ക് പകരം പ്ലാസ്റ്റിക് ആഭരണങ്ങൾ അണിയുന്നതായി കണ്ടുവരും. അതുപോലെ സ്വർണ്ണപാത്രങ്ങൾക്കും ഉപകരണങ്ങൾക്കും പകരം പ്ലാസ്റ്റിക് പാത്രങ്ങളും ഉപകരണങ്ങളും പ്രചാരത്തിലായിരിക്കും അല്ലെ. ഇന്ന് പൊതുവെ കേരളത്തിലൊക്കെ സ്വർണം ധരിച്ചു പോകുന്നത് തന്നെ വളരെ കുറവാണ് അല്ലെ. എന്തുകൊണ്ടാണ്? അവരുടെ ജീവൻ പോലും അപകടത്തിലാവും അല്ലെ. സ്വർണം ധരിച്ചു കള്ളന്മാരെ പിടിച്ചു കയറിക്കുകയും ആക്രമിക്കുകയും മർദ്ദിക്കുകയും അപ്പൊ അതുകൊണ്ട് പലതരത്തിലുള്ള
മറ്റുള്ള ആഭരണങ്ങളൊക്കെ ധരിച്ചിട്ട് പോകും. അതുപോലെ പഴയ കാലങ്ങളിൽ സ്വർണ്ണ പാത്രങ്ങളും മറ്റുള്ളതൊക്കെ ആയിരുന്നു അല്ലെ. അപ്പൊ അതിനൊക്കെ പകരം പ്ലാസ്റ്റിക്, സ്റ്റീൽ പാത്രങ്ങൾ അങ്ങനത്തെ ഉപയോഗിക്കുന്നത്. ഏത് വിധത്തിലായാലും ആളുകൾ അവരുടെ ഭൗതിക സ്വത്തുക്കളിൽ അഭിമാനിക്കുന്നതിനാൽ ഈ യുഗത്തിലെ ആളുകളെ മന്ദാസുമന്തമതയോ മന്ദഭാഗവ എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. മറ്റു വാക്കുകൾ പരമദിവത പുരുഷനായ ഭഗവാന്റെ ഐശ്വര്യം മനസ്സിലാക്കുന്നില്ല. അവർ മോശക്കാരും മന്ദഗതിക്കാരുമാണ്. അവർ സുമന്ദമദേഹ എന്ന് വിളിക്കപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ അല്പം സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന കാവട്ടിക്കാരനെ ദൈവമായി അംഗീകരിക്കുവാൻ മടിക്കാത്ത വിധം അവരുടെ സങ്കല്പങ്ങൾക്ക് വൈകല്യം സംഭവിച്ചിരിക്കുന്നു. അവരുടെ കൈവശം ഒരല്പം പോലും സ്വർണമില്ലാതിനാൽ അവരെ ദരിദ്രരായ നിർഭാഗ്യവാന്മാരായി പരിഗണിക്കുന്നു. അവരെന്ത്? അവർക്ക് യഥാർത്ഥ ജ്ഞാനമില്ല, മറ്റുള്ളവരാൽ വഴിതെറ്റിക്കപ്പെട്ടില്ലേ. കലികത്തിൽ എന്താണ് പ്രായേണ അല്പായുഷ സഭ്യ കലുവസ്മിനി യുഗേജന മന്ദാ സുമന്ദമതയ മന്ദഭാഗ്യ ഉപാന്ത. കലിയുഗത്തിലെ ന്യൂനതകളെ കുറിച്ചിട്ടാണ് ശ്രീമദ് ഭാഗവതം കലിയുഗത്തിലുള്ള ആൾക്കാരുടെ ന്യൂനതകളെ പറയുന്നത്. അവര് നിർഭാഗ്യവാന്മാരാണ്, അല്പായുസുക്കളാണ്, മറ്റുള്ളവരാൽ വഴിതെറ്റിക്കപ്പെട്ടിട്ടുള്ളവരാണ്. അപ്പോ പലരും പറയും, പല ആൾക്കാരെയും കാണിച്ചാൽ അവര് ഭഗവാനാണെന്ന് പറയുമ്പോൾ ഭഗവാനാണ്, ഭഗവാന്റെ അടുത്ത് വലിയ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അവരെ ആരാധിക്കുകയൊക്കെ ചെയ്യും. അവരും ഭഗവാനാണ്. പ്രഭാതർ പറയുന്നതല്ല. നിർഭാഗ്യവാന്മാരായ ആളുകൾ ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഭാഗ്യമുള്ള പദവികൾ നേടുന്ന സ്വർഗീയ ലോകങ്ങൾക്ക് ഉയർത്തപ്പെടുവാനാകുന്നത്. പക്ഷെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് അത്തരം ഐശ്വര്യങ്ങളിൽ അല്പം പോലും താല്പര്യമില്ല. അവർ തീർച്ചയായും ഭക്തന്മാർ ചിലപ്പോൾ സ്വർണത്തിന്റെ നിറത്തെ മലത്തിന്റെ നിറത്തോട് സാദൃശ്യപ്പെടുത്തും. നേരത്തെ പറയുകയുണ്ടായി അല്ലെ, നേരത്തെ പഠിക്കുമ്പോൾ നേരത്തെ കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ പറയുണ്ടായി മഞ്ഞ മലം എന്ന് പറഞ്ഞിട്ട് അതിനെ പരാമർശിക്കുന്നുണ്ടായി. സ്വർണ്ണാഭരണങ്ങളാലും അണിഞ്ഞൊരുങ്ങിയ സുന്ദരികളാലും ഒരിക്കലും പ്രലോഭിപ്പിക്കപ്പെടരുതെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തരെ ഉപദേശിച്ചു. അപ്പൊ ഈ കലിയുഗത്തില് ഇതൊക്കെയാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കാരണം അല്ലെ. സ്വർണം, പണം, സുന്ദരികൾ അല്ലെ, ഇതാണ് ഓരോരാളുടെയും മതപ്പതനത്തിനും മറ്റുള്ളതിനൊക്കെ കാരണമായി തീരുന്നു, കലഹത്തിനും അല്ലെ, മറ്റുള്ളതിനൊക്കെ. അപ്പോ ചൈതന്യ മഹാപ്രഭു ഇതിലൊക്കെ അകറ്റി നിർത്താനായിട്ട് പറഞ്ഞിരിക്കുന്നു. ശിക്ഷാഷ്ടകത്തിൽ പറയുന്നു, നതനം ന ജനം ന സുന്ദരീം കവിതാം വാം ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാ ഭക്തിരഹേതുകൈ. എനിക്ക് ധാരാളം ധനം ആവശ്യമില്ല, എനിക്ക് സുന്ദരികളായിട്ടുള്ള സ്ത്രീകളുടെ മോഹമില്ല, എനിക്ക് അനേകം അനുയായികളെയും ആവശ്യമില്ല. എനിക്ക് എത്ര ജന്മങ്ങളുണ്ടെങ്കിലും അതിലൊക്കെ അങ്ങേ ഓർക്കാനും അങ്ങയുടെ ഭക്തി സേവനങ്ങള് ചെയ്യാനും സാധിച്ചാൽ മതി. ഒരു ഭക്തന് ഇങ്ങനെ ആയിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. അടുത്തൊരു ശ്ലോകം കൂടി പൂർവാതിൽ കൊടുത്തിരുന്നു ശിശാഷ്ടകത്തിൽ തന്നെ ഉള്ള ൈനന്ദതനിചകിങ്കരം പതിതം മാം വിഷമേ ഭവാംബുധു കൃപയാ തവ പാദ പങ്കജസ്ഥിതധൂളി സദൃശം വിചിന്തയ. വിനീതനായ ഭക്തൻ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, നാനാവിധ ഭൗതിക ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഈ ലോകത്തിൽ നിന്നും ദയവായി എന്നെ ഉയർത്തിയെടുത്ത് അവിടുത്തെ പങ്കജപാദങ്ങൾക്ക് കീഴിൽ അഭയം നൽകിയ. എന്താണ്? ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തണം. ഇതൊക്കെ എന്താണ്? ഭൗതിക ബന്ധനങ്ങൾക്ക് കാരണമുള്ളതായിട്ടുള്ളതാണ്. അപ്പോ ഇതിനോടൊക്കെ അറ്റാച്ച്മെന്റ് ഇവിടെ തന്നെ വീണ്ടും ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പല രാജാക്കന്മാരും ചക്രവർത്തിമാരും ഒക്കെ ഇതൊക്കെ ഉപേക്ഷിക്കുന്നത്. നമ്മൾ കണ്ടു നേരത്തെ ഭരത മഹാരാജാവ് ഇതൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഋഷഭദേവൻ ഭഗവാന്റെ തന്നെ അവതാരമായിരുന്നു, രാജാവൊക്കെ മക്കൾക്കൊക്കെ കൊടുത്തു. അപ്പൊ ഓരോരോ കാര്യങ്ങൾ നോക്കിയാലും അതിലൊക്കെ കാണാം ഇതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് സനം ഭഗവാന്റെ ഭക്തി സേവനത്തിലായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്ന ഒരു ഭക്തന്റെ പ്രാർത്ഥന ഇങ്ങനെയായിരിക്കണം, എന്നെ മറ്റുള്ള ഭൗതിക ഐശ്വര്യങ്ങൾ തന്നിട്ടുള്ള ഈ ലോകത്തിൽ നിന്നും രക്ഷപ്പെടുത്തണം, ഇവിടെ പാദപങ്കജങ്ങളിൽ അഭയം തരണം. ധ്രുവ മഹാരാജാവായാലും പ്രഹ്ലാദ് മഹാരാജാവ് അവരുടെയൊക്കെ പ്രാർത്ഥനകളുടെ അവരെങ്ങനെയാണ് പ്രാർത്ഥന? ഞങ്ങൾക്ക് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, എനിക്ക് ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാതായിരിക്കാനായിട്ടുള്ള വരങ്ങൾ തരണം. എന്തെങ്കിലും വരം ചോദിക്കുമെന്ന് നരസിംഹ ഭഗവാനോട് പറഞ്ഞപ്പോൾ എന്താ പറയുന്നത്? എന്റെ ഉള്ളിൽ യാതൊരു ഭൗതിക ആഗ്രഹങ്ങളും മോഹങ്ങളും ഇല്ലാതിരിക്കാനായിട്ട് എനിക്ക് അനുഗ്രഹം നൽകണം. ധ്രുവ രാജാവ് ഭഗവാനെ കണ്ടപ്പോൾ പറയുന്നു, ഞാൻ
ഇത്രയും അമൂല്യമായിട്ടുള്ള രത്നത്തെ, വജ്രത്തെ സ്വീകരിക്കാതെ ഓർക്കാതെ ഞാൻ വെറും കുപ്പിച്ചില്ലുകൾ മാത്രമാണ് ആഗ്രഹിച്ചത് എന്നത്. ഇത്രയും അമൂല്യമായിട്ടുള്ള രത്നത്തെ ഭഗവാൻ അല്ലെ, ആ ഭഗവാനെ കണ്ടപ്പോൾ ഭഗവാൻ അദ്ദേഹത്തെ ആ ശംഖ് കൊണ്ട് അനുഗ്രഹിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതിക മോഹങ്ങളൊക്കെ ഇല്ലാതായിരുന്നു. ഞാൻ ആഗ്രഹിച്ചതൊക്കെ വെറും കുപ്പിച്ചില്ലുകൾ മാത്രമാണ്, യാതൊരു ഉപകാരവും ഇല്ലാത്തത്. ആ അച്ഛനേക്കാളും വലിയ പദവി, ചക്രവർത്തിയായി തീരണം, ഇതൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ് ധ്രുവരാജാവ് തപസ് ചെയ്യാനായിട്ട്. അപ്പൊ ഒരു ശുദ്ധഭക്തൻ ഒരിക്കലും ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള സ്ഥാനമാനങ്ങളോ അനുഗ്രഹങ്ങളോ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അതൊക്കെ ഇവിടെ ബന്ധനത്തിന് കാരണം. പല പ്രാർത്ഥനകളിലും നോക്കില്ല, പുത്രാസക്ത പ്രാർത്ഥനകളൊക്കെ നമുക്ക് കാണാം. പുത്രാസക്തം നാഗപൃഷ്ടം ന ച പാരമേഷ്ട്യം ന സർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധിരപുനർഭവം വാ സമഞ്ജസത്വാവിരഹീയകാംക്ഷ ന നാഗപൃഷ്ടം ന ച പാരമേഷ്ട്യം. എനിക്ക് നാഗലോകങ്ങളുടെ അധിപനാവണ്ട, എനിക്ക് ഭൂമിയുടെ അധിപനാവണ്ട, എനിക്ക് സ്വർഗലോകങ്ങളുടെ അധിപനാവണ്ട, എനിക്ക് രസാതള അങ്ങനെയുള്ള പാതാള ലോകങ്ങളുടെയും അധിപനാവേണ്ട, എനിക്ക് അഷ്ടസിദ്ധികളും ആവശ്യമില്ല. അങ്ങയെ മറക്കുന്നതാണെങ്കിൽ എനിക്ക് മോക്ഷം പോലും ആവശ്യമില്ല. ഒരു ഭക്തൻ ഒരിക്കലും ഇങ്ങനെയുള്ള ഭൗതിക കാര്യങ്ങള് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അത് ഇവിടെ ബന്ധനത്തിന് കാരണമാകുന്നു. അതുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് ഇതിൽ നിന്നൊക്കെ മോചിപ്പിക്കുവാനായിട്ടാണ്. നരോത്തമദാസ് ഠാക്കൂറും പറയുന്നു, അല്ലയോ എന്റെ ഭഗവാനെ, അല്ലയോ നന്ദ മഹാരാജാവിന്റെ പുത്ര, അവിടുന്ന് ഇപ്പോൾ അവിടുത്തെ പ്രാണപ്രേയസിയും ഋഷഭാനുവിന്റെ പുത്രിയുമായ ശ്രീമതി രാധാറാണിക്കൊപ്പം എന്റെ മുന്നിൽ നിൽക്കുന്നു. ദയവായി എന്നെ അവിടുത്തെ പാദങ്ങളുടെ ധൂളിയായി സ്വീകരിച്ചാലും ശരണം തരാൻ മറ്റാരുമില്ല. എന്നെ ദയവായി അകറ്റരുത്. അതുപോലെ സ്വർണ്ണ കിരീടങ്ങളാലും മറ്റാഭരണങ്ങളാലും അലങ്കാരഭൂഷിതരായ ദേവന്മാരുടെ പദവി ഒരു മായാജാലക്കാരന്റെ പദവിയേക്കാൾ ഒട്ടും ശ്രേഷ്ഠമല്ലെന്ന് പ്രബോധാനന്ദ സരസ്വതിയും സൂചിപ്പിച്ചു. ത്രിദശ ആകാശ പുഷ്പായതി. ഒരു ഭക്തൻ ഒരിക്കലും അത്തരം ഐശ്വര്യങ്ങളാൽ പ്രലോഭിതനാകുന്നില്ല. അവൻ ഭഗവാന്റെ പങ്കജപാദങ്ങളുടെ ധൂളീകണകളാകാൻ മാത്രം ആശിക്കും. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. യസ്തു മഹാകദംബ സുപാർശ്വനിരുഡോ യാസ്തസ്യ കോടാരേഭ്യോ വിനിസൃതാ പഞ്ചായാമ പരിണാഹ പഞ്ചമധുധാരാ സുപാർശ്വശിഖരാത് പതന്ത്യോ അപരേണാത്മാ മിളാവൃത മനുമോദയന്തി. യസ്തു മഹാകദംബ സുപാർശ്വനിരൂഢോ യാസ്തസ്വ കോടാരേഭ്യോ വിനിസൃതഃ പഞ്ചായാമ പരിണാഹ പഞ്ചമധുധാരഃ സുപാർശ്വശിഖരാത് പതന്ത്യോ അപരേണാത്മാനമിളാവൃത മനുമോദയന്തി. പാർശ്വപർവ്വതത്തിന്റെ പാർശ്വത്തിൽ വളരെ പ്രശസ്തമായ ഒരു മഹാകദംബ വൃക്ഷമുണ്ട്. ഈ വൃക്ഷത്തിന്റെ ദ്വാരങ്ങളിൽ നിന്നും 8 വ്യാമങ്ങൾ വീതം വീതിയുള്ള 5 തേന്നദികൾ ഒഴുകുന്നു. സുപാർശ്വ പർവ്വതത്തിന്റെ മുകളിൽ നിന്നും നിരന്തരം ഒഴുകി വരുന്ന ഈ നദികൾ പർവ്വതത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ആരംഭിച്ച് ഇളാവൃത വർഷത്തിന് ചുറ്റും പ്രവഹിക്കുന്നു. അങ്ങനെ ആ ഭൂപ്രദേശം മുഴുവൻ സുഖകരമായ സുഗന്ധത്താൽ പൂരിതമാകും. ഒരുവൻ തന്റെ 2 കരങ്ങളും വശങ്ങളിലേക്ക് വിടർത്തുന്ന അകലമാണ് ഒരു വ്യാമം. ഇത് 8 അടിയോളം വരും. അപ്രകാരം ഓരോ നദിക്കും ഏകദേശം 40 അടി വെച്ച് മൊത്തം 200 അടിയോളം വീതി വരും.
എന്താ പറയുന്നത്? ഒരു മഹാകദംബ വൃക്ഷമുണ്ട്. അതിന്റെ ദ്വാരത്തിൽ നിന്ന് എന്താണ് 5 തേൻ ഉള്ള നദികൾ, തേൻ നദികളായിട്ട് ഒഴുകുന്നു. ഇതിൽ നിന്ന് വരുന്നു. ഇത് ഇളാവൃത വർഷത്തിന് ചുറ്റും പ്രവഹിക്കുന്നു. അങ്ങനെ അത് സുഗന്ധത്താൽ പൂരിതമാകുന്നു. കുറച്ച് സ്വരങ്ങൾ സംശയങ്ങളുണ്ട്. വൈഷ്ണവേ വൈഷ്ണവ